പൗലോസ്ലിഹാ റോമർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 5 മുതൽ 11 വരെ തിരുവചനങ്ങൾ. തൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തിൽ നാം തന്നോടുകൂടെ സംസ്കരിക്കപ്പെട്ടുവെങ്കിൽ തൻ്റെ പുനരുത്ഥാനത്തിലും നാം അതുപോലെ തന്നെ ആയിരിക്കും. നാം ഇനി പാപത്തിന് ശുശ്രൂഷ ചെയ്യാതിരിക്കത്തക്കവണ്ണം നമ്മുടെ പാപശരീരം നീങ്ങിപ്പോകേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ തന്നോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്നും സ്വതന്ത്രനാക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ നാം മിശിഹായോടുകൂടെ മരിച്ചുവെങ്കിൽ മിശിഹായോടുകൂടെ തന്നെ നാം ജീവിക്കും എന്ന് നാം വിശ്വസിക്കണം. എന്തെന്നാൽ മിശിഹ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു എന്നും ഇനിയും മരിക്കയില്ലെന്നും മരണത്തിന് തൻ്റെ മേൽ അധികാരമില്ലെന്നും നാം അറിയുന്നു. താൻ മരിച്ചത് പാപത്തിന് വേണ്ടി ഒരിക്കലായി മരിച്ചു. താൻ ജീവിക്കുന്നതോ ദൈവത്തിനായി ജീവിക്കുന്നു. അതുപോലെ നിങ്ങളും പാപത്തിന് മരിച്ചവരാകുന്നുവെന്നും നമ്മുടെ കർത്താവ് യേശു മിശിഹ മൂലം ദൈവത്തിന് ജീവിക്കുന്നവരെന്നും സ്വയം കരുതിക്കൊള്ളണം. കർത്താവേ, നിന്റെ പരിശുദ്ധ റൂഹ ഞങ്ങളിൽ വസിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ വെടുപ്പും പരിശുദ്ധിയുമുള്ള ആലയങ്ങളാക്കി തീർക്കണമേ. ആമേൻ.